ലൈറ്റ് ഉണ്ട്. കിട്ടിയില്ല. അത് അടിപൊളിയല്ലേ. ആരും ഇവിടെ വെച്ചിട്ട് ഇതാ മറ്റേ ക്രൈസ്റ്റ് ശരിയായിട്ട് വെറിയനാട്ടോ. മത്സരത്തിൽ പങ്കെടുക്കാൻ ആയില്ല.
ഞാൻ പോവാറുണ്ട്. കൊല്ലല്ലടാന്ന് പറയണ ബൈക്ക്. ബൈക്ക് എങ്ങനെ ഓടിക്കല്ലേ? ഇങ്ങനെ ഓടിക്കാം. ആ പരീക്ഷിക്കാം. ആരുടെ ബൈക്ക്? സോക്കറ്റൊക്കെ ഉണ്ട്. എൻ്റെ ഇത് മാങ്ങണ്ടി പോലത്തെ 180 ഇത്ര ഉള്ളൂ ചെയിൻ സോക്കറ്റ്. ഇതിന്റെ മറ്റേ ഇല്ല നമ്മുടെ അറപ്പാട് പോലത്തെ ചെയിൻ സോക്കറ്റ് നീ കണ്ടായിരുന്നോ? ചെയിൻ സോക്കറ്റ് കണ്ടടാ. ഇത്ര വലിപ്പുള്ള നമ്മുടെ വണ്ടിക്ക് ഉണ്ടോ? അതല്ല പവറടാ.